ഞാൻ ഈയിടെ ഒരാളോട് മീൻ തോരൻ എന്ന് പറഞ്ഞപ്പോൾ അതെന്താ സാധനം എന്ന് ചോദിച്ചു. അപ്പോൾ കരുതി അതിന് എന്നാൽ ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഇത് പീര പറ്റിക്കുക എന്നൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പറയുമെന്ന് തോന്നുന്നു. അതിന് ഏറ്റവും നല്ലത് ചെറിയ മീനുകളാണ്. കരിഞ്ചാള, മത്തി, നെത്തോലി അങ്ങനെയുള്ള ചെറിയ മീനുകൾ. ഇതിപ്പോൾ കരിഞ്ചാളയാണ് എടുത്തിരിക്കുന്നത്. ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും. കരിഞ്ചാള വെട്ടി കഴുകി വെച്ചു. ഇതൊരു 1 കിലോ മീനുണ്ട്. പച്ചമുളക് ഒരു തോരനാകുമ്പോൾ ഒരു 8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് അരിഞ്ഞിട്ട് കരിഞ്ചാളയിൽ. അതിന് ശേഷം അതിനുള്ള അരപ്പുകൾ തേങ്ങ, വറ്റൽമുളകാണ് അരയ്ക്കുന്നത്. മുളക് പൊടിയല്ല, വറ്റൽമുളക് ഒരു 12-15 വറ്റൽമുളകൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് എടുക്കാം. ഇത്ര ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അല്പം ഉലുവാപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എടുത്താലും കുഴപ്പമില്ല, മഞ്ഞൾപ്പൊടി. ആദ്യം തന്നെ വറ്റൽമുളകും ഇഞ്ചിയും കൂടി ഒന്ന് ഇട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ച്, അതിന് അരവ് കൂടുതലുണ്ടല്ലോ. അതിന് ശേഷം ബാക്കി തേങ്ങയും ഉള്ളിയൊക്കെ ഇട്ട് അത് ഒരുപാട് അരഞ്ഞു പോകാതെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തു. അത്രയേ ഉള്ളൂ. തോരനല്ലേ നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് ഈ പരുവത്തിൽ ഇരിക്കണം അരപ്പ്. അതുകൊണ്ടാണ് അരിഞ്ഞു പോകാതിരിക്കാനാണ് മുളകൊക്കെ ആദ്യമേ നമ്മൾ അരച്ചെടുത്ത്. അതിന് ശേഷം നികക്ക മാത്രം വെള്ളം ഒഴിക്കുക, ഒരുപാട് വെള്ളം ചേർക്കാതെ. പിന്നെ തോട്ടുപുളിയാണ് ചേർക്കുന്നത്. നമ്മൾ തോട്ടുപുളി ഓരോരുത്തർക്കും ആവശ്യത്തിന് പുളിക്കനുസരിച്ച് തോട്ടുപുളി ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് ആ വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂടിപ്പോയാൽ പറ്റി വരാൻ ഒത്തിരി നേരം എടുക്കും. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതിനുശേഷം അടുപ്പിൽ സിമ്മിൽ വെച്ച് നമ്മൾ വെച്ചാൽ മതി. കൂടുതൽ തീയിട്ടുണ്ട്. വെള്ളം കുറവല്ലേ ഉള്ളൂ, പതുക്കെ കിടന്ന് അത് ശരിക്കും വെള്ളമൊക്കെ പറ്റി ഉണ്ട് നല്ല തോരനായിട്ട്. ഒട്ടും വെള്ളമില്ല. ശരിക്കും ഇതിനെയാണ് മീൻ തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പീര പറ്റിച്ചതെന്നൊക്കെ പറയുന്നത് ഇത് തന്നെയായിരിക്കും. അപ്പം നല്ല കാണാനൊരു ലുക്കില്ല എങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എന്നും നമ്മൾ ഈ മുളക് അരച്ച കറിയും ഒക്കെ കൂട്ടിയിട്ട് ഒരു വെറൈറ്റി ആയിരിക്കും. ഇങ്ങനെ നിങ്ങൾ വെക്കാറില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ, എന്നിട്ട് അഭിപ്രായം